ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് വിറ്റ്വർത്ത് പാർക്ക് കാണാൻ വേണ്ടിയാണ്. ഈ സ്പ്രിംഗ് സീസണിൽ വിറ്റ്വർത്ത് പാർക്കിലെ മരങ്ങൾ മുഴുവൻ ഉണ്ടല്ലോ, നല്ല പച്ച വിരിച്ചിട്ട് എല്ലാ മരങ്ങളും പുഷ്പിച്ച് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. ഒരു രക്ഷയില്ല കേട്ടോ, അത് ഭയങ്കര രസമുള്ള കാഴ്ചയാണ്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ റോഡിൽ മുഴുവൻ മരങ്ങളിലെ പൂക്കൾ ഇങ്ങനെ പൊഴിഞ്ഞു വീണിട്ട് കാറ്റത്ത് പറന്ന് നടക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ വിറ്റ്വർത്ത് പാർക്കിനോട് ചേർന്ന് ഒരു നാഷണൽ ആർട്ട് ഗാലറി ഉണ്ട്, അതിലേക്ക് നമുക്ക് വേറൊരു ദിവസം പോവാം. റോഡിൻ്റെ എല്ലാ വശത്തും ഇതുപോലെ റോസ് കളറിലുള്ള ഫ്ലവർ നിൽക്കുന്ന മരങ്ങൾ ധാരാളമുണ്ട്. യു കെയിൽ സ്പ്രിംഗ് സീസൺ ആയിക്കഴിഞ്ഞാൽ പൂക്കളുടെ വസന്തമാണ്. ഇതുണ്ടോ, ഇത് ഈ മരത്തിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല, പക്ഷേ മരം മുഴുവൻ പൂത്തുലഞ്ഞു നിൽക്കുക. ഇലകളെക്കാളും കൂടുതൽ പൂക്കളാണ് ആ മരത്തിൽ മുഴുവൻ. എവിടെ നോക്കിയാലും മുഴുവൻ നിറച്ച് പച്ചപ്പും മരങ്ങൾ മുഴുവൻ പൂക്കളുമാണ്. ഒരു രക്ഷയില്ല ഗൈസ്. ഈ പാർക്കിൽ തന്നെ എഡ്വേർഡ് സെവൻ എന്ന് പറഞ്ഞ ഒരു പഴയ രാജാവിൻ്റെ സ്റ്റാച്യുവും ഉണ്ട്. പല രീതിയിൽ എനിക്ക് പേരറിയത്തില്ലാത്ത ഒത്തിരി മരങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് നാളെയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടായിരുന്നില്ല. എങ്കിലും ഞാനൊരു ദിവസം വേഗം വെളിയിലിറങ്ങി പാർക്കിൽ നടക്കാൻ വന്നതാണ്. ഇപ്പോൾ ശരിക്കും ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പാർക്കിലെ ആളുകൾക്ക് എക്സസൈസ് ചെയ്യാനുള്ള ഒരു അനുവാദമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ആരെയും ഇവിടെ അങ്ങനെ കാണാനില്ല. പക്ഷേ ഈ പൂക്കളെല്ലാം പൊഴിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ വന്ന് എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, ഞാൻ വേഗം വന്നതാണ്. ഈ ഫ്ലവറുണ്ടോ, എന്നെ രസമെന്നറിയോ, റോസ് കളർ, വാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റോസ്. ഈ മരം മുഴുവൻ ഇതിങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാറ്റ് വന്നു, ആ കാറ്റത്ത് ഇതിൻ്റെ പെറ്റൽസൊക്കെ ഇങ്ങോട്ട് പറന്ന് വന്നിട്ടുണ്ടല്ലോ, അത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഈ വീഡിയോയുടെ കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ ആ ഷോർട്സ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാർക്കിൽ അവിടെ ഇവിടെയായിട്ട് വിസിറ്റേഴ്സിനൊക്കെ വന്നിരിക്കാനുള്ള ധാരാളം ബെഞ്ചുകളൊക്കെ ഉണ്ട്. ആ പുൽത്തകടി മുഴുവൻ നമ്മൾ മുമ്പേ കണ്ട മരത്തിൽ നിന്നുള്ള പൂക്കളുടെ ഇതളുകൾ ഇങ്ങനെ വീണ് കിടക്കുക, അതുണ്ട് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ചെറിയ കാറ്റത്ത് ചെറിയ ചെറിയ ഇതളുകൾ ഇങ്ങനെ പറന്ന് പറന്ന് വരുന്നുണ്ട്. ഹാ ഗൈസ്, അതെ കാറ്റ് വന്നു, ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ കാണാം. ശരിക്കും ആ മരത്തിലെ പൂവിൻ്റെ ഇതളുകൾ ഇങ്ങനെ പറന്നു വരുന്നു, ഇത് ശരിക്കും പറന്നു വരുന്നുണ്ട് റിയലി. ഇതൊക്കെ നേരത്തെ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്കുള്ളൂ കേട്ടോ, ആദ്യമായിട്ടാണ് ഞാനിതൊക്കെ നേരിട്ട് കാണുന്നത്. ശരിക്കും ആ കാറ്റിന് നല്ല തണുപ്പുണ്ടായിരുന്നു, പക്ഷേ ഈ കാഴ്ച കണ്ടു നിന്നപ്പോൾ ഞാനിതൊക്കെ അങ്ങ് മറന്നുപോയി. ആ കാറ്റ് ആ പൂക്കളെ എത്ര ദൂരം കൊണ്ടുപോയി ഇങ്ങനെ പറപ്പിച്ചു വിടുന്നതാണോ, റിയലി ഡിഫറൻ്റ് എക്സ്പീരിയൻസ്. നമ്മുടെ മുന്നിൽ കാണുന്നതാണ് വിറ്റ്വർത്ത് ആർട്ട് ഗാലറി. നമുക്ക് വീണ്ടും മറ്റൊരു ദിവസം
ആ ഗ്യാലറിയുടെ ഉള്ളിലേക്ക് പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഏത് പാർക്കിൽ പോയാലും ഈ രീതിയിൽ ഫിലോസഫിക്കലായിട്ടുള്ള സ്റ്റാച്യൂസൊക്കെ ഉണ്ടാവും. മനുഷ്യരെ റിലാക്സ് ചെയ്യാനും അവരെ ചിന്തിപ്പിക്കാനും പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതിമകളും അതിനോട് ചേർന്ന് ഈ രീതിയിലുള്ള പല ആശയങ്ങളും എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ശില്പം കണ്ടിട്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ ഗൈസ്? അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ എഴുതാൻ മറക്കണ്ട. ഇത് കാണുന്ന എല്ലാവർക്കും ഒരുപക്ഷെ അതൊരു പുതിയ അറിവായിരിക്കും. ഈ കാണുന്നതാണ് വിറ്റ്വർത്ത് ആർട്ട് ഗാലറിയുടെ പിൻഭാഗം. നമുക്ക് മറ്റൊരു ദിവസം ആർട്ട് ഗാലറിയിലേക്ക് പോയി എക്സ്പ്ലോർ ചെയ്യാം. പല രീതിയിൽ നമുക്ക് പേരറിയില്ലാത്ത പല രീതി തരത്തിലുള്ള ചെടികൾ ഇങ്ങനെ പുഷ്പിച്ച് മനോഹരമായിട്ട് നിൽക്കുന്നു. ശരിക്കും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഇത് കാണാനായിട്ട് എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരു നിമിഷം ഞാനൊന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ ഗൈസ്, എല്ലാവരും പറയുന്നുണ്ട് യൂട്യൂബിലെ വീഡിയോയുടെ നീളം കൂടുതലാണോ നീളം കൂടുതലാണോ. നിങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണെന്ന് എനിക്കറിയാം. ഞാൻ ഇതിലും കൂടുതൽ കാര്യങ്ങൾ വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇപ്പം തന്നെ 6 മിനിറ്റ് കഴിഞ്ഞു. അതുമാത്രമല്ല, എൻ്റെ കൂടെ നടക്കാൻ എൻ്റെ ഭാര്യയും വന്നിട്ടുണ്ട്. അവളവിടെ ഒറ്റയ്ക്ക് നടന്ന് ബോറടിക്കുന്നുണ്ട്. ഇനിയും ഞാൻ ചെല്ലാൻ വൈകിയാൽ ഒരുപക്ഷെ അവൾ എന്നെ പപ്പടമാക്കിയേക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ അവളുടെ കൈയും പിടിച്ച് പാർക്കിലൂടെ ഒന്ന് നടക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടതിന് വളരെ നന്ദി. നിങ്ങൾ ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്തു. ഐ എം സോ ഹാപ്പി. ഞാൻ ഓരോ പ്രാവശ്യവും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ ഒട്ടും മടി കാണിക്കാതെ എനിക്ക് സബ്സ്ക്രിപ്ഷൻ തന്നു. ഒത്തിരി നന്ദിയുണ്ട് ഗൈസ്. അപ്പോൾ ഇതിനേക്കാളും നല്ല വീഡിയോയുമായിട്ട് വീണ്ടും മറ്റൊരു പണിയില്ലാതിരിക്കുന്ന ദിവസങ്ങളിൽ ഞാൻ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.